കടവോരം ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു കിണർ പറ്റിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈം ഭയങ്കരമായിട്ടും വന്ന കാരണം നമ്മൾ അത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്തോരം മീൻ കിട്ടി. അപ്പോൾ ലാസ്റ്റ് സീനൊക്കെ നമ്മൾ കോരി ലാസ്റ്റ് സീനൊന്നും നമ്മൾ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്ത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോഴേക്കും ഒരു പ്രയാസമാണ്. അത് കാരണം നമ്മൾ വീഡിയോ രണ്ടാക്കിയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഫുള്ള് മീനൊക്കെ കിട്ടിയതും നമുക്ക് ഒരു അവസാനത്തെ സ്റ്റെപ്പും അവസാനം നമുക്ക് എന്തോരം മീൻ കിട്ടിയെന്നുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇത് കോരിക്കൊണ്ടിരിക്കണതാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കണതാണ്. മീന ഓരോന്ന് ഓരോ മണ്ണിൽ നിന്ന് നല്ല കുഴിച്ച് കോരിയിട്ടാണ് മീനിനെ കിട്ടുന്നത്. ഇവിടെ കുറച്ചൊക്കെ ആയിട്ടാണ് പോകുന്നത്. കറുപ്പൊക്കെ ആരാ നമ്മുടെ വ്യൂ. നമുക്ക് എല്ലാത്തിനും പിടിച്ചെടുക്കാം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അയ്യോ, നമുക്കിത് ഇപ്പം കയറിയേക്കൊണ്ടൊരു കറുപ്പിനൊക്കെ ഉണ്ടാക്കി. എന്ത് സൈസാണ് ഇങ്ങോട്ടെ ഈ ചക്കലിട്ടിട്ട് ഇത് കണ്ട എന്ത് സൈസ് കണ്ട. ഇതിൻ്റെ കൈപ്പത്തിയും കഴിഞ്ഞ് ഇപ്പുറം കിടക്കി. ഇത് കണ്ടോ, മുട്ടൻ കറുപ്പ്. ഇനി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേ. നമുക്ക് കോരി എടുക്കാം. കേട്ടാ ബക്കറ്റ് കൊടുത്ത് ഇതേ ഒരു പെശകൻ കറുപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ടൻ കറുപ്പ്. അച്ഛോ, അത് കണ്ട അതിൻ്റെ സൈസ് എടാ അടിയിൽ നൊത്തേണ്ട വട്ടാവല്ലേടാ. ഇല്ലേ ഇല്ല, മൂലൊക്കെ നൊത്തണ്ട. മുട്ട സൈസുള്ള കറുപ്പ്. ആ ബക്കറ്റ് ഇട്ടിട്ടോ. ആ വട്ടവലയുടെ അറ്റം നൊത്തട്ടുണ്ടാ. വട്ടവലയുടെ അറ്റം നൊത്തട്ടുണ്ട്. നീട്ടെ അത് കളയണ്ട. അയ്യോ, ഇത് കണ്ട അത് സൈസ് കാണിച്ചു കൊടുത്ത. സൈസ് കാണിച്ചു കൊടുത്ത. ഇത് കണ്ട ഒന്ന് കാണിച്ചു കൊടുത്തേ. പൊക്കിയെടുത്തേ. അടിയിൽ നോക്ക്. അങ്ങനെ തന്നെ നോക്ക്. കൈ അങ്ങനെ കയറ്റി. അവൻ മുളക്കണതിൻ്റെ നേരെ കയറ്റി. അങ്ങനെ ഉണ്ടടാ. അതാണോ കിടക്കണേടാ. കൈയിട്ടൊക്കെ കൊള്ളാണ്ട ടൈം. ഇത് കണ്ട കറുപ്പിൻ്റെ സൈസ് ഉണ്ടോ. കലക്കൻ. നമുക്കപ്പോൾ എല്ലാത്തിനും പിടിച്ചെടുക്കാം. അയ്യോ, അത് പോയി. അവിടെ തന്നെ പോരി. നൊത്തേണ്ട്. ആ വലുത് പോയടാ. അത് നൊത്തേ കൂടി പോയി കഴിച്ച. പിന്നെയും കിട്ടി. അത് നൊത്ത എങ്ങനെടാ പെട്ടെന്ന് നൊത്തേണ്ട്. ഇതുണ്ടോ നിന്നാണോ? അപ്പോൾ അതായത് നമ്മുടെ കോരി കഴിഞ്ഞിട്ടുണ്ട്. മീനിനെ എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ എന്തോരം കിട്ടിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് അവൻ കയറണാണ്. അപ്പോൾ നമുക്കിനി മീനിന് എന്തോരം കിട്ടിയെന്നുള്ളത് നോക്കാം. വലിച്ച അവനെ നിലത്തിലെടുത്തിട്ടാ. അതെടുത്ത് കളയണം. ബക്കറ്റ് എടുത്തല്ലോ അല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അതെ ആള് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിനെ നോക്കാം എന്തോരം കിട്ടിയെന്നുള്ളത്. അതെ നമുക്ക് കിട്ടിയേക്കണ കറുപ്പ് ഉണ്ടാ. കണ്ട അതിൻ്റെ സൈസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ സൈസ് നോക്കട്ടെ. അതെ കാണിച്ച സൈസ്. ഇതുണ്ടോ അതിൻ്റെ സൈസ് ഉണ്ടോ. കറുപ്പിൻ്റെ സൈസാണ് കാണുന്നത്. ഇതാണ് ഏറ്റവും വലുത്. ഈ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും വലിയ കറുപ്പാണ്. പിന്നെ അതേപോലത്തെ തന്നെ അതിൻ്റെ ഒരു ഇത്തിരി കൂടി സൈസ് കുറഞ്ഞത് അങ്ങനെ ടൈപ്പാണിത്. ഇതിപ്പോൾ എല്ലായിടത്തോട്ട് ഇത് പോകണതാണ്. അപ്പോൾ അവനെ ഇടാം. പിന്നെ നമുക്ക് കുറേ പിലോപ്പീനെ കിട്ടിയിട്ടുണ്ട്.
എല്ലാം പറക്കിയിട്, എല്ലാം അങ്ങാടും ഇങ്ങോട്ടൊക്കെ പോ. അപ്പോൾ ഇനി നമുക്ക് പിലോപ്പി എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതായത് നമുക്ക് കിട്ടിയിരുന്ന പിലോപ്പിയാണ് ഇതൊക്കെ. പിലോപ്പിയൊക്കെ ചെറുതാണ്, ഫ്രഷായിട്ട് കോരിക്കൊണ്ട് പോകുന്നത്. പിന്നെയും പിടിച്ചിട്ടുണ്ടോ ഇത്രയും പിലോപ്പി. അപ്പോൾ നമ്മൾ എല്ലാം കിണറ്റിൽ നിന്ന് കോരി എടുത്താണ് കേട്ടോ. കിണറ്റിൽ ഇനി വേറെ ഇനം മീനിടാൻ പിന്നെ ഉദ്ദേശിച്ചേക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാത്തിനെയും കോരി പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ മീനിനെയും നമ്മൾ പിടിച്ചിട്ടുണ്ട്. ദേവനുള്ള പിലോപ്പിയിൽ ഏറ്റവും വലുത് പിലോപ്പി ഇത് കിടക്കണം. എവിടെ നല്ല സൈസ് ഉണ്ട് പിലോപ്പിയൊക്കെ. അത് ഒരെണ്ണം മാത്രം നല്ല സൈസുള്ളൂ, പിന്നെ എല്ലാം ഉണ്ടാവും. ഇത്രയും പിലോപ്പിയാണ് നമുക്ക് കിട്ടേക്കണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തണതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.